ഹായ്, ഇതൊരു തരത്തിലുള്ള ചെറിയ ഓറഞ്ച് ബെറീസാണിത്. ഇത് നമ്മുടെ കേരളത്തിൽ ഇതിന് ഞൊട്ടാപ്പഴം, പൊട്ടങ്ങ എന്നൊക്കെയാണ് ഇതിന് പറയുന്നത്. ഇത് പഞ്ചാബിൽ ഇപ്പോൾ സീസണലായിട്ട് മാർച്ച് മാസത്തിൽ ഇത് വന്നിട്ടുണ്ട്. ഇവിടുത്തെ ആൾക്കാരെല്ലാം ഇത് വാങ്ങുന്നുണ്ട്. ഇത് ഞാൻ വാങ്ങി ഒന്ന് കഴിച്ച് നോക്കിയപ്പോൾ ഇതിന് ചെറിയ മധുരവും പുളിയും കൂടെ ഉള്ള ഒരു ടേസ്റ്റാണ്. ഏകദേശം നമ്മുടെ ഒരു മുന്തിരീൻ്റെയൊക്കെ ഒരു ടേസ്റ്റായിട്ട് വരും. ഇതിൽ ധാരാളം വൈറ്റമിൻ സി ഉണ്ട് എന്നാണ് പറയുന്നത്. സോ രോഗപ്രതിരോധ ശേഷിക്ക് ഇത് നല്ലതായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്.